ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നു ഏറ്റവും മികച്ച ഡിസൈൻസ്, ഏറ്റവും മികച്ച ഫിനിഷിംഗിൽ, ഏറ്റവും മികച്ച നിരക്കിൽ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബൈപാസ് റോഡ്, പെരിന്തൽമണ്ണ. കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ സിറാ കേന്ദ്രമായ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ സന്നദ്ധാന സമ്മേളനവും മജ്ലിസ് നൂർ വാർഷികവും പ്രൗഢോജ്വലമായി. വിശ്വാസികൾ ഒഴുകിയെത്തിയ രാവിൽ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന സമ്മേളനം സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ സന്നദ്ധാന പ്രസംഗം നടത്തി. ഏലംകുളം ബാപ്പ് മുസ്ലിയാർ ഉത്ബോധന പ്രസംഗം നടത്തി. മുഹമ്മദ് കോയ ജമുലേലി തങ്ങൾ, എം ടി അബ്ദുള്ള മുസ്ലിയാർ, കോയോട് ഉമ്മർ മുസ്ലിയാർ, കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ, അബ്ദുസംദ് സമദാനി, സെയ്ദ് നാസർ ഹയ്യ ശിഹാബ് തങ്ങൾ, ബഷീറലി ശിഹാബ് തങ്ങൾ, ഹമീദലി ശിഹാബ് തങ്ങൾ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഹമീദ് ഫൈസി അമ്പലക്കടവ്, സാബിഖലി ശിഹാബ് തങ്ങൾ, ഹാഷിറലി ശിഹാബ് തങ്ങൾ, ഷഹീറലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ പി അബ്ദുൽ ഹമീദ്, ആബിദ് ഹുസൈൻ തങ്ങൾ, ഇബ്രാഹിം ഫൈസി തിരൂർക്കാട്, മുഹമ്മദ് മുസ്ലിയാർ ചെമ്പുലങ്ങാട്, മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒരാളിവിടെ വരവ് അതിൽ വന്നിട്ട് അയാളെ സംബന്ധിച്ച് ചടങ്ങ് ഡീലിൻ്റെ ഒരു പണ്ഡിതനാണെന്ന് പറയുന്നത്, ഡ്രസ് നടത്തിയതുകൊണ്ട് അവർ ഡീലിൻ്റെ അഴിവുകളെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത്. ഡീലിൻ്റെ അഴിവുകളെ പഠിപ്പിക്കപ്പെട്ടാൽ അതുകൊണ്ടുള്ളതാകുന്ന മാർഗം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനിയാവുന്ന വിഷയങ്ങൾ എഴുതിയപ്പോൾ അവൻ ദീനിൻ്റെ പ്രമുഖങ്ങളാണ് അവൻ എഴുതിയത് എന്ന് പറയുന്നത്. എഴുതിയത് ചിലപ്പോൾ വിശുദ്ധ ഖുർആനിലത്തിന്റെ സുന്നത്തിലുള്ളതായി അത് അല്ലാഹു റസൂലിലേക്ക് എത്തി എത്തപ്പെടുന്നതായ ആ ഇത്തിസാലോട് കൂടുള്ളതായ ഒരു ഇമാണ് ഇങ്ങനെയുള്ള ഇമ്മുണ്ടാകുന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി ഒരു അരിമുണ്ടാവേണ്ടതായ ഗുണം. 339 യുവ പണ്ഡിതന്മാർ ഫൈസി ബിരുദം സ്വീകരിച്ച് മതപ്രബോധന വഴികളിലേക്ക് ഇറങ്ങി. 7867 പേരാണ് ഇതിനകം ജാമിയ നൂരിയയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയത്. ഇവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ്. മജ്ലിസ് നൂർ വാർഷികത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പട്ടിക്കാട്.